അനന്ത ഗുണവാനാം അവൻ തൻ ഗുണങ്ങളെ മനസ്സാൽ അനുക്രമിക്കണമെന്നു ഇച്ഛയോടും അജ്ഞാനിയായ പുമാൻ ഭൂമിതൻ രേണുക്കളെ പ്രജ്ഞയാൽ എണ്ണിക്കഴിച്ചിടാം എന്നതുപോലെ ശ്രീനാരായണ സ്വാമി തന്നെ അവതാരം മനസ്സേ വിചാരിച്ചാൽ ഒടുക്കമില്ലതാനും. എങ്കിലും നിന്റെ ചോദ്യം കൊണ്ട് ഞാൻ ചുരുക്കമായി ശങ്ക പോവതിന്നിപ്പോൾ ഒട്ടൊട്ടു ചൊല്ലാമല്ലോ. അഖില ശക്തിധാമമയമാം ബ്രഹ്മത്തിൽ നിന്നഖണ്ഡാത്മനാ സൃഷ്ടമായുള്ള പഞ്ചഭൂതം തന്നിലുണ്ടായി വിരാൾ പുരുഷൻ പണ്ടേ അതിൽ നിന്നുളവായി മഹാപുരുഷൻ നാരായണൻ സാത്വിക ഗുണാശ്രയനായിട്ടു ലോകത്തിങ്കൽ സത്വരക്ഷണത്തിനായർഗധാത്രീപദേ തന്നംശമാകുന്ന ദേഹങ്ങൾ ഇന്ദ്രിയങ്ങൾ അന്നവാഹനൻ രജോ ഗുണസംബോധനായി വിഷ്ടവങ്ങളെയെല്ലാം തൽക്കർമ്മഭേദം പോലെ സൃഷ്ടിച്ചിടുന്നു. രുദ്രൻ തമസോദ്ഭൂതനായ ലോക സംഹാരം ചെയ്തിടുന്നിതു ജഗന്നാഥൻ. ദക്ഷപുത്രിയിൽ പണ്ടു വിഷ്ണുതാൻ ജനിച്ചിതു ദക്ഷരാം നരനാരായണന്മാരായി മുന്നം ദക്ഷപുത്രിയാം മൂർത്തിദാനം ധർമ്മനുമായി സാക്ഷാൽ ദക്ഷപുത്രിയാം മൂർത്തിദാനം ധർമ്മനുമായി സാക്ഷാ നിർമ്മലയജ്ഞം ചെയ്തത് മൂലമായി നരനാരായണന്മാർ പുത്രരായി ഉദ്ഭവിച്ചു. ധരണി തന്നിൽ തപം ചെയ്തിതു നിഷ്കാമരായി. നിഷ്കാമകർമ്മതപോബലത്തെ കേട്ടു ഇന്ദ്രനും ഉൾക്കാമ്പിൽ ഭീതനായി. തന്നുടെ പദഭ്രംശാലായത് മൂലം നാരായണന്റെ തപോവിഘ്നം ചെയ്വതിനായി ഗന്ധർവാപ്സരസാദികളെ അയച്ചിലപ്പോൾ ശക്രൻ അതിനെ ആദിദേവൻ ഗ്രഹിച്ചു. ദേവാദികളോട് അരുൾ ചെയ്ത വിഭോ, നിഷ്കാമകർമ്മ തപോബലത്തെ നശിപ്പിപ്പാൻ ഉൾക്കാമ്പിൽ നിരൂപിച്ചാൽ സാധ്യമല്ല ഒരുവർക്കും. കാമകർമ്മമാം തപോബലത്തെ കാമങ്ങളായി കാമികളായുള്ളോർക്ക് പോക്കിടാമറിഞ്ഞാലും യുദ്ധം ശ്രീനാരായണൻ അരുൾ ചെയ്ത നേരം ചിത്തത്തിൽ ലജ്ജപൂണ്ട് കാമദേവാദികളും നമിച്ചു ചൊന്നാരവർ നിൻ തിരുവടിയുടെ പാദത്തിലെങ്കിപ്പതാർ സന്തതം ത്വൽപാദത്തെ ഞങ്ങൾ സന്തതം ത്വൽപാദത്തെ ഞങ്ങൾ സേവിക്ക മൂലം സ്വർഗത്തിൽ വാണു തങ്ങൾ തൻ ഫലഭോഗം ഒക്കെയും അനുഭവിച്ചിരിപ്പു ത്വൽകൃപയാ. തൃഷ്ണാവായുലിംഗാദീന്ദ്രിയങ്ങളായി ഉള്ളോര് അഭീ കടന്നിട്ടു ക്രോധികളായി ചില വിഫലമായ കാമകോപ ഗോഷ്പതകളെ സഫലം എന്നി മുങ്ങി തപസ്സും നശിക്കുന്നു. ദുശ്ചരം ഭഗവാനെ ഇങ്ങനെ വിബുധന്മാർ വാഴ്ത്തി നിൽക്കുന്ന നേരം
മംഗളരൂപകളാം ദേവസ്ത്രീ ജനങ്ങളെ ദേവകൾ കണ്ട് രൂപലാവണ്യ മാല്യഗന്ധലേപനാദികൾ കൊണ്ട് മോഹിച്ചിതതു നേരം അവരോടൊരുത്തിയെ വരിപ്പിൻ എന്നു പറഞ്ഞ് അവർക്കു സുവർണാതിസ്വർണഭൂഷണം നൽകി അയച്ചിതതു നേരം അവരും ഭഗവാനെ നയത്താ വീണു കുമ്പിട്ട് ഉർവശിയോടുകൂടി സ്വർഗത്തെ പ്രവേശിച്ചു. ശ്രീനാരായണ ബലം ശക്രനോടറിയിച്ച് ശക്രനും വിസ്മയിച്ചു.